ഗൈസ്, വീടിൻ്റെ ഫോട്ടോ എടുത്താലില്ലേ കള്ളന്മാർക്കും കണ്ട് എൻ്റെ കാണും. അതുകൊണ്ട് വീടിൻ്റെ എടുക്കലില്ല. വീടൊക്കെ കളഞ്ഞു. അവിടെ ഉണ്ടോ ഒരു വീട്? ഇവിടെ ഉണ്ടോ ഒരു വീട്? ഇവിടെ കണ്ടോ ആകാശം? ഇവിടെ കണ്ടോ മര? ഇവിടെ കണ്ടോ മണ്ണ് ചെടി? ഇത് ഞങ്ങളുടെ തക്കാളി ചെടി കേട്ടോ. മറ്റേത് മുളക്, മറ്റേത് എൻ്റെ ഒരു ചെടിയാ കറിവച്ചിട്ട്. ഇത് നല്ല ചെടിയാ, കഴിക്കാത്തില്ല കേട്ടോ. ഇതാണ് എന്താ കഴിക്കേണ്ട ചെടി. അവിടെ തെങ്ങ് ഉണ്ടോ? ഇത് തെങ്ങ്. ഇതാ മാങ്ങ മരം. ഇതാ ചക്ക മരം. ഇതാ ചക്ക മരം. ഇതാ സൈക്കിള്. ഇതാ കല്ല്. ഇതാ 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 ഇതാ